ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം. മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിനൊന്നു തിന്നുവാൻ മോഹം. സുഖമിഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരി കുടിച്ചെന്തു മധുരമെന്നോതുവാൻ മോഹം. എന്തു മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നൊരു കുയിലിൻ്റെ പാട്ടുകേട്ടെതിർ പാട്ടു പാടുവാൻ മോഹം. എതിർപ്പാട്ടു പാടുവാൻ മോഹം. അതു കേൾക്കെ ഉച്ചത്തിൽ കൂകും കുയിലിൻ്റെ ശ്രുതി ഓർമ്മച്ചിപ്പ്. പൊടിപടലങ്ങൾ നിറഞ്ഞ ഫയലുകൾ മുറിയിൽ അങ്ങോളം ഇങ്ങോളം ചിതറിക്കിടക്കുന്നു. ഒരിക്കൽ എന്തായിരുന്നുവോ അതിൻ്റെ പ്രേതമായ പ്രതിധ്വനി. ഇന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഒരുപാട് നഷ്ടബോധത്തോടെ മാത്രം ഓർമ്മയിൽ തെളിയുന്നൊരു കാലമുണ്ട്. ശൂന്യമായ ഓഫീസ്, സ്ഥലത്തെ പൊടിപടലങ്ങൾ നിറഞ്ഞ ജനലുകളിലൂടെ സൂര്യപ്രകാശം പ്രവഹിച്ചു. ഈ ഓഫീസ് ഒരിക്കൽ ഞങ്ങളുടെ രണ്ടാമത്തെ വീടായിരുന്നു. ഊർജ്ജസ്വലമായ ഹൃദയമായിരുന്നുവെന്ന് ഇപ്പോൾ വിശ്വസിക്കാൻ പ്രയാസമാകുന്നു. ഇപ്പോൾ അത് ഒരു ശൂന്യമായ ക്യാൻവാസായി മാറിയിരിക്കുന്നു. പുനർജന്മത്തിനായി കാത്തിരിക്കുന്ന പഴയ സ്കെച്ചുകൾ, ലിത്തോകൾ ഞാൻ കണ്ടെത്തുമ്പോൾ ഗൃഹാതുരതയുടെ ഒരു തരംഗം എന്നെ അലട്ടി. അവിടെ ജനാലയ്ക്കരികിൽ എൻ്റെ പഴയ മേശയുണ്ടായിരുന്നു. അവിടെ എൻ്റെ റെക്കോർഡുകളും സ്കെച്ചുകളും ഔട്ടൈനും ആശയക്കുഴപ്പങ്ങളുമായി ഞാൻ മല്ലിട്ട എണ്ണമറ്റ മണിക്കൂറുകൾ പിന്നാമ്പുറത്തേക്ക് വിളിച്ചു. അവിടെ ഇടവേളകളിൽ രസം പകർന്ന ക്യാരംസിൻ്റെയും അന്താക്ഷരിക്കൂട്ടത്തിൻ്റെയും ശാന്തമായ കിലകിലക്കം എനിക്ക് കേൾക്കാമായിരുന്നു. എത്രയോ മഹാരഥന്മാർ പടിയിറങ്ങിപ്പോയ കാര്യാലയം, കുടുംബമായിരുന്നു. അതെ, അതൊരു കൂട്ടുകുടുംബം. അതിരാവിലെ ഉണർന്ന് വീട്ടുജോലികളും കുട്ടികളെ ഉണർത്തലും പുറപ്പെടുവിക്കലുമൊക്കെ കഴിഞ്ഞ് മുടിയിഴകളിലെ വെള്ളം ഇറ്റിറ്റ് വീണുകൊണ്ടായിരിക്കും ധൃതിയിലുള്ള ഓഫീസ് പലായനം. സമയത്തിന് അതിപ്രാധാന്യമർഹിക്കുന്ന അന്നത്തെ ഹാജർ പുസ്തകം ടെക്നിക്കൽ സെക്ഷനിൽ നിന്നും ടി ക്യാബിനിലേക്ക് പടികയറുന്നതിന് മുമ്പ് അതിൽ രേഖപ്പെടുത്തലുകൾ വരുത്തിയില്ലെങ്കിൽ തീർന്നു സംഗതി. കാർക്കശ്യക്കാരായിരുന്നു ഓഫീസർമാർ. എങ്കിലും അവരിലെ സ്നേഹം ചാലിച്ചെടുത്ത നിർദ്ദേശങ്ങൾ സ്വയം മറന്നിരുന്ന് ജോലി ചെയ്യുവാൻ എല്ലാവരെയും പ്രാപ്തരാക്കിയിരുന്നു. ഏതൊരു ആഘോഷത്തിനും ഇവിടുത്തെ റിക്രിയേഷൻ ക്ലബിൽ ആരവങ്ങൾ ഉയരാറുണ്ട്. ജാതിഭേദമെന്നീ കൊണ്ടാടുന്ന ആഘോഷങ്ങൾ, നിറം പകർന്നാടുന്ന കലാപരിപാടികൾ ജീവനക്കാർക്ക് നവോന്മേഷവും ഊർജവും പകർന്നിരുന്നു. ജില്ലയിലെ എല്ലാ സർവേ ഓഫീസുകളും ഇവിടെ സമന്വയിക്കുമ്പോൾ ആൾക്കൂട്ടത്തിൻ്റെയും ആരവത്തിൻ്റെയും
പെരുമ പറയേണ്ടതില്ലല്ലോ. കുഞ്ഞു കുട്ടികൾ മുതൽ സേവനം അവസാനിപ്പിക്കാറായ ശങ്കരേട്ടനും ഉൾപ്പെടുന്ന കലാപരിപാടികൾ ഉത്സവങ്ങളുടെ നാടായ തൃശ്ശൂരിന് മേളപ്പെരുമ നൽകുന്നതായിരുന്നു. ഓണപ്പൂക്കള മത്സരവും പുൽക്കൂട് മത്സരവും എല്ലാം ഇവിടെ നിന്ന് എന്നോ പടിയിറങ്ങിപ്പോയി. ഓർമ്മകളിലെങ്കിലും അത്തരമൊരു കാഴ്ച തന്ന, വേദി തന്ന ഈ കാര്യാലയത്തിന് നന്ദിപൂർവ്വം കാലയവനികയ്ക്കപ്പുറത്തേക്ക് വിട നൽകുന്നു. ശൂന്യമായേക്കാവുന്ന ഈ സ്ഥലത്ത് നോക്കിയപ്പോൾ എനിക്കത് ഊഹിക്കാൻ കഴിഞ്ഞു, അല്ല ആശിക്കുവാൻ കഴിഞ്ഞു. പുതിയ ഓഫീസ് കെട്ടിടം, പുതിയ ഫർണിച്ചറുകൾ, അഡ്വാൻസ് മെത്തഡോളജീസ്, സ്വിഫ്റ്റ് ജനറേഷൻ, പുതിയ ഊർജം തിരിച്ചു വരുന്ന സഹകരണത്തിൻ്റെ മുഴക്കം, സാമൂഹ്യബോധം എന്നിവ ഞാൻ സങ്കല്പിച്ചു. പഴയ ഓർമ്മ ഇല്ലാതായേക്കാം, പക്ഷേ അതിൻ്റെ ആത്മാവ് തുടർന്നു. പുതിയതും മെച്ചപ്പെട്ടതുമായ രൂപത്തിൽ പുനർജീവിപ്പിക്കാൻ തയ്യാറാണ്. ഭൂതകാലത്തെക്കുറിച്ചുള്ള പരവേശവും ഗൃഹാതുരത്വവും ഭാവിയെക്കുറിച്ചുള്ള ആവേശവും കലർന്ന ഒരു കൈപ്പേറിയ അനുഭവമായിരുന്നു. ഞങ്ങൾ ഇതിനോട് വിട പറയുകയായിരുന്നു. എന്നാൽ എന്തായിരിക്കും സ്വാഗതമേകുന്നതെന്ന് ഞങ്ങൾ ഊഹിച്ചു. പുതിയ അധ്യായം, പുതിയ തുടക്കം. അതെ, പരിചിതമായ ഈ സ്ഥലത്ത്. അതെ, അതല്ലേ നല്ലത്. പലവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമാം കൊമ്പിൽ പ്രിയമുള്ളോരാളാരോ വരുവാനുണ്ടെന്ന് പൂങ്കുയിലൊന്നു പാടിപ്പറഞ്ഞു, പൂങ്കുയിലൊന്നു പാടിപ്പറഞ്ഞു. നിനയാത്ത നേരത്തെൻ പടിവാതിലിൽ ഒരു പദവിന്യാസം കേട്ട പോലെ വരവായാലൊരു നാളും പിരിയാത്ത മധുമാസം ഒരു മാത്ര കൊണ്ടുവന്നല്ലോ, ഒരു മാത്ര കൊണ്ടുവന്നല്ലോ. കൊതിയോടെ ഓടിപ്പോയി പടിവാതിലിൽ ചെന്ന് മിഴി രണ്ടും നീട്ടുന്ന നേരം നിറയെ തളിർക്കുന്നു, പൂക്കുന്നു, കായ്ക്കുന്നു കനവിൻ്റെ തേന്മാവിൻ കൊമ്പ്, എൻ്റെ കരളിലെ തേന്മാവിൻ കൊമ്പ്. ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, ഒരു വട്ടം കൂടിയെന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുവാൻ മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം. അടരുന്ന കായ്മണികൾ പൊഴിയുമ്പോൾ ചെന്നെടുത്ത് അതിനൊന്നു തിന്നുവാൻ മോഹം. സുഖമിഴും കയ്പും പുളിപ്പും മധുരവും നുകരുവാനിപ്പോഴും മോഹം. തൊടിയിലെ കിണർ വെള്ളം കോരി കുടിച്ചെന്ത് മധുരമെന്നോതുവാൻ മോഹം, എന്ത് മധുരമെന്നോതുവാൻ മോഹം. ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത് വെറുതെ ഇരിക്കുവാൻ മോഹം, ഒരു വട്ടം കൂടിയ പുഴയുടെ തീരത്ത്
വെറുതെ ഇരിക്കുവാൻ മോഹം. വെറുതെ ഇരുന്നൊരു കുയിലിൻ്റെ പാട്ടു കേട്ടെതിർ പാട്ടു പാടുവാൻ മോഹം. എതിർ പാട്ടു പാടുവാൻ മോഹം. അതു കേൾക്കെ ഉച്ചത്തിൽ കൂകും കുയിലിൻ്റെ ശ്രുതി പിന്തുടരുവാൻ മോഹം. ഒടുവിൽ പിണങ്ങി പറന്നു പോം പക്ഷിയോട് അരുതേ എന്നോതുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ മോഹം. വെറുതെ ഈ മോഹങ്ങൾ എന്നറിയുമ്പോഴും വെറുതെ മോഹിക്കുവാൻ. വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളോരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ